ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ മിമ്മീസ് കിച്ചൻ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പൂരിയും പിന്നെ ബാജി കറിയുമാണ്. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിൽ തന്നെ പാൽപ്പൂരിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് പൂരിയും ബാജിയും ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം, സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ കുക്കറിലാണ് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ടായി മുറിച്ചിട്ട് നന്നായിട്ട് വെന്ത് വരാൻ വേണ്ടി രണ്ടായി മുറിച്ചിട്ടാണ് ഞാൻ കുക്കറിൽ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അല്പം വെള്ളം മതിയാവും, ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് വെന്ത് കിട്ടും, 2 വിസിൽ മതിയാവും. അപ്പോൾ ഞാൻ ഈ വെള്ളം തന്നെയാണ് ഞാൻ ബാജി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ വെള്ളം നമുക്ക് സ്റ്റോക്ക് കളയേണ്ട ആവശ്യമില്ല, അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഉരുളക്കിഴങ്ങ് വറ്റി കിട്ടും. അപ്പോൾ ഞാൻ അടച്ചു വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പൂരിക്കുള്ള മാവ് നമുക്കൊന്ന് കുഴച്ച് വയ്ക്കാം. അപ്പോൾ ഞാൻ ഗോതമ്പ് പൊടി ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ പഞ്ചസാര കുറച്ച് ചേർക്കുന്നുണ്ട്, കാരണം പൂരിക്ക് നല്ലൊരു സോഫ്റ്റ്നെസ്സും നല്ലൊരു ക്രിസ്പിനെസ്സും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പും പിന്നെ കുറച്ച് പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട്, ഞാൻ സാധാരണ ചൂടുവെള്ളമൊന്നുമല്ല ഉപയോഗിക്കുന്നത്, സാധാരണ പച്ചവെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പച്ചവെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് മിക്സാക്കിയ ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ മാവ് ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് കുറച്ച് നേരം അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ പിന്നെ ബാജിക്കുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ നമുക്കതിലേക്ക് കടുക് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് നല്ലോണം പൊട്ടി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഉഴുന്നുപരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ ഉഴുന്നുപരിപ്പ് നമ്മൾ സ്കിപ്പ് ചെയ്യരുത്, എന്തായാലും ഇട്ട് കൊടുക്കണം. ബാജിക്കാർക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഉഴുന്നുപരിപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് അടുത്ത സാധനം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി കറിവേപ്പിലാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയ ശേഷം നമുക്ക് കറിവേപ്പില നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്കതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ചെറിയ പച്ചമുളകായതുകൊണ്ട് ഒരു 3-4 പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവിന് ആവശ്യം നോക്കിയിട്ട് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആ പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഇതിലുള്ളൂ. അപ്പോൾ പച്ചമുളകും ഇഞ്ചിയും ചേർത്ത് കൊടുത്തു. അതിലേക്ക് ഞാൻ ഒരു വലിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരിയതായിട്ട് അരിഞ്ഞു വേണം നമുക്ക് ഇതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാൻ, കാരണം പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഉരുളക്കിഴങ്ങിന് ഉപ്പിട്ടത് കാരണം ഇതിലേക്ക് ഉപ്പ് ഇടേണ്ട ആവശ്യം ഇല്ലയെന്ന് തോന്നുന്നു, കാരണം അത് കൂടിപ്പോവും. അപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത ശേഷം ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ട് ചേർത്താലും മതിയാവും. അപ്പോൾ ഞാൻ ഉള്ളി നന്നായിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവും വരെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് എത്തുമ്പോൾ നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ വേവിക്കുമ്പോൾ തന്നെയാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഈ വഴറ്റുന്ന സമയത്തും ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് തോന്നിയത് മഞ്ഞൾപ്പൊടി അവർ ചുവക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ ഒന്നിച്ച് ചേർത്ത് കൊടുത്താൽ മതിയാവുന്നതാണ്. അപ്പോൾ ഇത് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ കയ്യിൽ വെച്ചോ അല്ലെങ്കിൽ ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഇതുപോലത്തെ എന്തെങ്കിലും സാധനം വെച്ചോ നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ച് എടുക്കണം. നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി മിക്സായി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ കാണുന്ന വെള്ളവും നമുക്ക് പെട്ടെന്ന് തന്നെ വറ്റി കിട്ടും. അപ്പോൾ ഉരുളക്കിഴങ്ങിൽ അങ്ങനെ വെള്ളം നിൽക്കത്തില്ല, പെട്ടെന്ന് തന്നെ വറ്റി വരും. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ വെള്ളം എല്ലാം നന്നായിട്ട് വറ്റി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാജിക്കറിക്ക് കുറച്ചും കൂടി വെള്ളം വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടി നമുക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ഈ മസാല ദോശയൊക്കെ ഉണ്ടാവുന്ന പോലത്തെ ഒരു ബാജിക്കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് പൂരിക്ക് കഴിക്കാൻ കുറച്ചുകൂടി ടേസ്റ്റ്, കുറച്ചുകൂടി നല്ല രസം ഉണ്ടാവുക. അപ്പോൾ ഞാൻ പൂരിയും ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എണ്ണ നല്ലോണം ചൂടാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പൂരി ഓരോന്നായിട്ട് പരത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ബാക്കിയുള്ള പൂരികളെല്ലാം നമുക്ക് ഇങ്ങനെ പരത്തി നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായാൽ മാത്രമേ നമ്മൾ പൂരി പൊങ്ങി വരത്തുള്ളൂ. അപ്പോൾ നല്ലോണം നമ്മൾ ഫ്ലെയിം കൂട്ടിയും കുറച്ചും ഇട്ട് കൊടുക്കണം. കാരണം കൂട്ടി തന്നെ വെക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് കരിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ പൊങ്ങി വരണമെങ്കിൽ നമ്മൾ ഫ്ലെയിം എന്തായാലും കൂട്ടി വെക്കണം. തീ കുറച്ച് വയ്ക്കുമ്പോൾ നമുക്ക് തീ എണ്ണയിലേക്ക് പിടിക്കാതിരിക്കുമ്പോൾ നമ്മൾ പൂരി പൊങ്ങി വരത്തില്ല. അതുകൊണ്ട് നന്നായിട്ട് ഫ്ലെയിം കൂട്ടി വെച്ചിട്ടും അതിന് പൂരി പൊങ്ങി വരുമ്പോൾ കുറച്ചും അങ്ങനെ കൊടുത്ത് നമ്മൾ അഡ്ജസ്റ്റ് ആക്കി വെക്കണം. എന്നാൽ നമുക്ക് പെർഫെക്റ്റായിട്ട് പൂരി കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ എല്ലാ പൂരിയും ഇതുപോലെ നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് പൂരിയും ബാജിയും ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു 1.5 മണിക്കൂർ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ പെട്ടെന്നാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കാരണം പൂരിക്ക് കുഴച്ച് വെച്ചു, പിന്നെ അതിനിടയ്ക്ക് ഞാൻ ബാജിക്ക് വേണ്ടി ബാജിക്കറി ഉണ്ടാക്കി. അപ്പോൾ അങ്ങനെ നമ്മൾ 2 പണിയും ഒന്നിച്ച് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൂരിയും ബാജിക്കറിയും പെട്ടെന്ന് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അടിപൊളി ഒരു റെസിപ്പിയാണ്. പൂരി നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു സോഫ്റ്റ്നെസ് നമ്മൾ വൈകുന്നേരം വരെ വെച്ചാലും പോകില്ല, അത്രയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കുക. പൂരിയും ബാജിക്കറിയും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടിയുണ്ട്, അതും കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ.